ഹരി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രണാമം. അഞ്ജനശീലയിൽ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്യതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദനാമന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर परमानंदे हरि हरि बोल. हरे कृष्णा. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം എന്ന അധ്യായത്തിലെ ശ്ലോകം 22 വരെ നമ്മൾ ഇന്നലെ എടുത്തു. ഇന്ന് 23. ഹരേ കൃഷ്ണ. 21 വരെ എടുത്തല്ലേ? 22 തീർന്നതേ ഉള്ളൂ. ഹരേ കൃഷ്ണ. തന്റെ ശുദ്ധഭക്തന്റെ സാരഥിയായി വർത്തിക്കുന്നതിൽ പോലും ഭഗവാന് അപകർഷതാബോധം അനുഭവപ്പെടുന്നില്ല. വാത്സല്യനിധിയായ ഭഗവാനിൽ നിന്നും സേവനം പ്രാപ്തമാക്കാൻ
പരിശുദ്ധ ഭഗവത് ഭക്തന് മാത്രമേ കഴിയൂ എന്നത് ശുദ്ധഭക്തന്റെ മഹിമയാണ്. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാപ്യേകാന്ത ഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേഷും ത്യജതാ സാക്ഷാത് കൃഷ്ണോ ദർശനമാഗതഃ. തഥാപ്യേകാന്ത ഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേഷും ത്യജതാ സാക്ഷാത് കൃഷ്ണോ ദർശനമാഗതഃ. തഥാപി എങ്കിൽ തന്നെയും ഏകാന്ത അജനമായ ഭക്തേഷു ഭക്തർക്ക് പശ്യ ഇവിടെ ദർശിക്കുക. ഭൂപ ഹേ രാജാവേ, രാജാവേ അനുകമ്പിതം എത്ര അനുതാപമാണ് യത് ഏത് മരണമേ എന്റെ അസൂൻ ജീവിതം ജീവിതം ത്യജതഃ ത്യജിക്കുന്നു. സാക്ഷാത് പ്രത്യക്ഷമായി കൃഷ്ണഃ പരമദിവ്യ പുരുഷൻ ദർശനം പുരുഷൻ ആഗതഃ ദയാപൂർവം ആഗതനായി ആഗതനായി. ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടതില് ഭീഷ്മദേവന്റെ സന്തോഷമാണ്. ഏവരിലും തുല്യ കാരുണ്യവാനെങ്കിലും ഞാൻ ജീവൻ ത്യജിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ അദ്ദേഹം കൃപാപുരസ്സരം എൻ്റെ മുന്നിൽ ആഗതനായി. എന്തെന്നാൽ ഞാൻ അദ്ദേഹത്തിന്റെ അചഞ്ചലനായ സേവകനാണ്. ഭീഷ്മദേവൻ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനും മഹാജനങ്ങളിൽ ഒരുവനും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അചഞ്ചലനായ ഭക്തനായതും സേവകനായതും കൊണ്ടാണ് ഭഗവാൻ ഭീഷ്മദേവന്റെ വിയോഗ സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനായത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏവരോടും സമഭാവന പുലർത്തുന്നവനാണ്. എന്നിരുന്നാലും ഭഗവാനെ മാത്രം സംരക്ഷകനായും നാഥനായും അറിയുന്ന പൂർണ്ണമായും ശരണം പ്രാപിച്ച തൻ്റെ അജഞ്ചല ഭക്തനോട് അദ്ദേഹം പ്രത്യേകം മനച്ചായ്വ് കാണിക്കുന്നു. നമുക്കറിയണേണ്, ഭക്തനോട് എല്ലാവരുടെയും പരമപിതാവാണ് ഭഗവാൻ, എല്ലാവരെയും ഒരുപോലെയാണ്. പക്ഷേ ഭക്തനോട് അദ്ദേഹത്തിന് പ്രത്യേക അലിവുണ്ട്. തൻ്റെ സംരക്ഷകനായും സുഹൃത്തായും നാഥനായും പരമപുരുഷ ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കുക എന്നതാണ് ശാശ്വതമായ ജീവിതത്തിന്റെ സ്വാഭാവികമായ അവസ്ഥ. പരിപൂർണമായ ആശ്രിതാവസ്ഥയെ സ്ഥിതി ചെയ്യുമ്പോഴാണ് ജീവാത്മാവ് അത്യധികം സന്തോഷവാനാകുന്നത്. ഭഗവാന്റെ ആശ്രിതത്തിൽ ഒരു ജീവാത്മാവ് വന്ന് പതിക്കുമ്പോൾ കൂടുതൽ സന്തോഷവാനായിത്തീരുന്നു. സർവേശ്വരന്റെ ഇച്ഛാനുസൃതമായ അപ്രകാരമാണ് ജീവസത്തകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് വേറെ ഒന്നിലും ഭൗതികമായ ഒരു സുഖത്തിലും പ്രത്യേക സന്തോഷം എപ്പോഴും കണ്ടെത്താൻ സാധിക്കില്ല. അതേസമയം ഭഗവാന്റെ സേവയിൽ അല്ലെ ഭഗവാന്റെ ആ ആശ്രിത അവസ്ഥയിൽ നമ്മൾ വരുമ്പോഴാണ് ജീവാത്മാവ് അത്യധികം സന്തോഷവാനാകുന്നത്. അങ്ങനെയാണ് നമ്മളുടെ ജീവസത്തകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെല്ലാം ഭഗവാന്റെ ഓരോ കണികകളായിട്ടാണ്. ഇതിന് വിപരീതമായ പ്രവണതയാണ് അധപ്പതനത്തിന് കാരണം. നമ്മൾ ഭഗവാനിൽ ആശ്രയിച്ചില്ലെങ്കിൽ നമ്മുടെ അധപ്പതനത്തിന് കാരണമാകുന്നു. താൻ പൂർണ്ണ സ്വതന്ത്രനാണെന്നും ഭൗതിക പ്രകൃതിയുടെ മേൽ അധീശത്വം സ്ഥാപിക്കാൻ കഴിയുമെന്നും സ്വയം തെറ്റായി അടയാളപ്പെടുത്തുന്നതിലൂടെ അധപ്പതിക്കാനുള്ള പ്രവണത ജീവസത്തകൾക്കുണ്ട്. എല്ലാ ക്ലേശങ്ങളുടെയും മൂല കാരണം മിഥ്യാഹങ്കാരത്തിലുള്ളതാണ്. പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ഈ മിഥ്യാബോധത്തെ ഒരുവൻ കൈവടിയണം. അപ്രകാരം എല്ലാ പരിസ്ഥിതിയിലും ഭഗവാന്റെ ശ്രദ്ധ കൂടുതൽ ആകർഷിക്കണം. നമ്മൾ എന്ത് വേണം? നമ്മുടെ അഹങ്കാരം, മിഥ്യാഹങ്കാരം മാറ്റി ഭഗവാനാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉടമ, ഞാനൊരു സേവകൻ മാത്രം എന്നുള്ളൊരു അവബോധത്തിലേക്ക് നമ്മൾ മാറി വരുമ്പോൾ നമ്മൾ ഭഗവാന്റെ ശ്രദ്ധ കൂടുതൽ നമ്മളിൽ പതിയും. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിച്ച മാതാജി, ഒരു മിനിറ്റ്. ഭഗവാന്റെ ഭഗവാന്റെ അചഞ്ചല ഭക്തനാകയാലാണ് ഭീഷ്മദേവന്റെ മരണശയ്യയ്ക്ക് സമീപം ശ്രീകൃഷ്ണ ഭഗവാൻ ആഗതനായത്. ഭഗവാൻ അർജുനന്റെ മാതൃപുത്രൻ ആകയാൽ അർജുനന് ശ്രീകൃഷ്ണ ഭഗവാനുമായി കുടുംബപരമായ ബന്ധമുണ്ട്. എന്നാൽ ഭീഷ്മദേവന് അത്തരത്തിലുള്ള യാതൊരു ശരീര സംബന്ധിയായ ബന്ധവുമില്ല. ആകയാൽ ആത്മാവുമായുള്ള
ഉറ്റ ബന്ധമാണ് ആകർഷണത്തിനുള്ള കാരണം. അങ്ങനെയാണെങ്കിലും ശരീരവുമായി ബന്ധപ്പെട്ട ബന്ധുത്വം അത്യധികം ഹൃദ്യവും സ്വാഭാവികവുമായതിനാൽ നന്ദമഹാരാജാവിന്റെ പുത്രനെന്നോ യശോദദാസൻ തന്നെയോ സുധൻ, തന്നെന്നോ യശോദാസുധൻ എന്നോ? രാധാറാണിയുടെ യശോദാസൂതനെന്നോ സുധൻ, മകൻ. യശോദാസൂതനെന്നോ സുധനെന്നോ രാധാറാണിയുടെ പ്രിയതമനെന്നോ അഭിസംബോധന ചെയ്യുമ്പോൾ ഭഗവാൻ കൂടുതൽ സന്തുഷ്ടനാകുന്നു. ഭഗവാനുമായുള്ള അന്യോന്യ പ്രേമ ഭക്തിയുത സേവനത്തിന്റെ മറ്റൊരു ലക്ഷണമാണ് ഭഗവാനുമായി ശാരീരിക ചർച്ചയാലുള്ള ഒരു ബന്ധുത്വം. ഹരേ ഈ കൃഷ്ണ. അതീന്ദ്രിയ ഓക്കേ, രസത്തിന്റെ മാധുര്യത്തെ ഓക്കെ മാതാജി. ഭീഷ്മദേവന് ശരീര സംബന്ധിയായ ബന്ധമൊന്നുമില്ല. ആത്മാവുമായുള്ള ഒറ്റ ബന്ധമാണ് ആകർഷണത്തിനുള്ള കാരണം. അങ്ങനെയാണെങ്കിൽ ശരീരവുമായി ബന്ധപ്പെട്ട ബന്ധുത്വം അത്യധിക ഹൃദയവും സ്വാഭാവികമായതിനാൽ നന്ദ മഹാരാജാവിന്റെ പുത്രനെന്നോ യശോദാസുധനെന്നോ രാധാറാണിയുടെ പ്രിയതമനെന്നോ രാധാകൃഷ്ണൻ അങ്ങനെയൊക്കെ പറയുന്നതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. ദേവകി നന്ദനൻ, യശോദാനന്ദനൻ, പിന്നെന്താണ് വസുദേവ പുത്രൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭഗവാന് കൂടുതൽ താല്പര്യമാവും. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അങ്ങനെ ചേർത്ത് പറയുമ്പോൾ അല്ലെ ഭക്തരുമായിട്ട് പാർത്ഥസാരഥി എന്നൊക്കെ പറയുമ്പോൾ ഭഗവാന് കൂടുതൽ സന്തോഷമായിരിക്കും. ഭഗവാനുമായി ശാരീരിക ചർച്ചയാലുള്ള ഈ ബന്ധുത്വം, ഈ അതീന്ദ്രിയ രസത്തിന്റെ മാധുര്യത്തെക്കുറിച്ച് ബോധവാനാണ് ഭീഷ്മർ. ഭീഷ്മർക്ക് ഇതറിയാം. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അങ്ങനെ ഭക്തരുമായി കൂട്ടിച്ചേർത്ത് ഭഗവാന്റെ പേര് പറയുമ്പോഴാണ് ഭഗവാനെ കൂടുതൽ ഇഷ്ടപ്പെടുക എന്നുള്ളത് ഭീഷ്മർക്കറിയാം. ആകയാൽ അദ്ദേഹം ഭഗവാനെ ഗോപരുടെ പുത്രൻ നന്ദനന്ദനൻ, യശോദാനന്ദനൻ എന്നിവയ്ക്ക് സദൃശങ്ങളായ വിജയ എന്ന് വെച്ചാൽ പാർത്ഥൻ, അർജുനന്റെ സഖ, പാർത്ഥസഖ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ആധികാരിക ഭക്തർ മുഖേന ഭഗവാനെ സമീപിക്കുകയാണ് അതീന്ദ്രിയ മാധുര്യത്താൽ ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധം സ്ഥാപിക്കാനുള്ള ഉത്തമ മാർഗം. ഒരിക്കലും നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ യത്നിക്കരുത്. നമ്മൾ നേരിട്ട് ശ്രീകൃഷ്ണ എന്ന് വിളിക്കണേലും നല്ലത് ഭക്തരുമായിട്ട് ചേർന്നുള്ള പേരുകളിലൂടെ ഭഗവാൻ അറിയപ്പെടാൻ കൂടുതൽ താല്പര്യം, സന്തോഷമാണ്. നമ്മെ ഉചിത പന്ഥാവിലൂടെ നയിക്കാൻ തക്ക സമർത്ഥവും സുതാര്യവുമായ മാധ്യമം നിശ്ചയമായും ഉണ്ടായിരിക്കണം. ശ്ലോകം 23. ഓം നമോ ഭഗവതേ വാസുദേവായ ഭക്ത്യാവേശ മനോ യസ്മിൻ വാചായൻ നാമ കീർത്തയൻ ത്യജൻ കളേവരം യോഗി മുച്ഛതേ കാമകർമ്മഭിഃ ഭക്ത്യ ശ്രദ്ധയോടുകൂടി ആവേശ്യ ധ്യാനിച്ചുകൊണ്ട് മനസ്സ് യസ്മിൻ ആരിൽ വാച വാക്കുകളാൽ യത് നാമ ദിവ്യനാമം കീർത്തയൻ കീർത്തനം ചെയ്യുകയാണ്. ത്യജൻ കളേവരം ശരീരം യോഗി ഉച്ചതേ മോചനം ലഭിക്കുന്നു. കാമകർമ്മഭിഃ കാമ്യകർമ്മങ്ങളിൽ നിന്ന് വിവർത്തനം ഭവാർത്ഥം ശിലപ്രഭാത് ജയ്. ശ്രദ്ധാപൂർവമുള്ള ഭക്തിയാലും ധ്യാനത്താലും ദിവ്യനാമജപത്താലും ഭക്തഹൃദയത്തെ പ്രത്യക്ഷനാകുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ ഭക്തനെ കാമ്യകർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും മുക്തനാക്കുന്നു. ഭഗവാൻ എന്ത് ചെയ്യണം? ശ്രദ്ധാപൂർവമുള്ള ഭക്തിയാലും ധ്യാനത്താലും ദിവ്യനാമജപത്താലും ഭക്തന്റെ ഹൃദയത്തിൽ പ്രത്യക്ഷമാകണം ചെയ്യണം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നമ്മളുടെ മരണസമയത്ത് നമ്മൾ ഭഗവാനെ തന്നെ ഓർത്ത് ആ ഭക്തിയാലും ധ്യാനത്താലും നാമജപത്താലും നമ്മുടെ ശരീരം വെടിയുന്ന സമയത്ത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നമ്മുടെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ ഭക്തനെ കാമ്യകർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാക്കുന്നു. ഭക്തനെ സ്വതന്ത്രനാക്കി ഭഗവാന്റെ ലോകത്തേക്ക് കൊണ്ടുപോകും. മനസ്സിനെ മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും വേർപെടുത്തി ഏകാഗ്രമാക്കുന്നതിനാണ് യോഗ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. യോഗ എന്ന് വെച്ചാല് ഭഗവാനുമായി ചേർന്നിരിക്കുന്നത്, അതാണ് യോഗ. മനസ്സിനെ മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും വേർപെടുത്തി കുടുംബത്തിൽ നിന്നും മക്കളിൽ നിന്നും എല്ലാ
കാമ്യകർമ്മങ്ങളിൽ നിന്നൊക്കെ വേർപെടുത്തി ഏകാഗ്രമാക്കുന്നതിനെ, ഭഗവാനിൽ തന്നെ മനസ്സിനെ ചേർത്ത് വയ്ക്കുന്നതിനെ യോഗ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നു. യഥാർത്ഥത്തിൽ അത്തരം ഏകാഗ്രത, സമാധി അഥവാ ഭഗവത് സേവനത്തിൽ 100% നിമഗ്നമായിരിക്കുക എന്ന അവസ്ഥയാണ്. ഇപ്പൊ നമ്മള് നേരെ വെളുത്ത് വെളുപ്പിന് തുടങ്ങി ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ കേൾക്കല്, അതിന്റെ ഓരോ വായിക്കല്, പിടിക്കല്, അങ്ങനെ നമ്മുടെ ഒരു സമയം പോകുന്നത് അറിയുന്നതേ ഇല്ല അല്ലെ. ഓരോ സമയം എങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞ് വേഗം പോകണം. നമുക്കൊരു ബോറടിക്കണില്ല. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം, അയ്യോ ഒന്നത് എഴുതിയില്ല, ഈ ക്ലാസ്സിന് കയറിയില്ല, അയ്യോ വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ എപ്പോഴും ഏത് സമയവും ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് മാല മുഴുവനായിട്ട് ജപിക്കാൻ സാധിച്ചില്ല, ഇന്ന് ജപിച്ചപ്പോൾ ഒരു ഏകാഗ്രത കിട്ടിയില്ല, അങ്ങനെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിൽ 100% ആയില്ലല്ലോ എന്നുള്ളൊരു മനസ്സിൽ എപ്പോഴും ആ ഒരു ചിന്തയിലാണ് നമ്മുടെ ദിവസം ഓരോന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ 100% നമ്മൾ നിമഗ്നരായിരിക്കുന്ന അവസ്ഥയാണ്. അത്തരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വ്യക്തിയെ യോഗി എന്ന് വിളിക്കുന്നു. അപ്പൊ യോഗ, ഭഗവാനിൽ ചേർന്നിരിക്കുന്നതിനെ യോഗ എന്ന് പറയുന്ന, അങ്ങനെ മുഴുവൻ ശ്രദ്ധയും ഭഗവാനിൽ കേന്ദ്രീകരിക്കുന്ന ഒരു വ്യക്തിയാണ് യോഗി എന്ന് പറയുന്നത്. അത്തരമൊരു യോഗി ഭക്തൻ ദിവസം മുഴുവനും 24 മണിക്കൂറും ഭഗവത് സേവനത്തിൽ വ്യാപൃതനായിരിക്കുന്നു. എന്തെന്നാൽ ഇപ്രകാരം ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന, പ്രാർത്ഥന, സ്വേച്ഛാനുസാരമായി സേവകനായിത്തീരൽ, ആജ്ഞകളെ അനുവർത്തിക്കൽ, മൈത്രി ബന്ധം സ്ഥാപിക്കൽ, കൂടാതെ തനിക്കുള്ളതെല്ലാം ഭഗവത് സേവനത്തിനായി സമർപ്പിക്കൽ എന്നീ 9 വിധ ഭക്തിയുത സേവനങ്ങളാൽ അവന്റെ മുഴുവൻ ശ്രദ്ധയും ഭഗവത് ചിന്തയിൽ മുഴുകിയിരിക്കുന്നു. അത്തരം യോഗ പരിശീലനം കൊണ്ട്, അതായത് ഭഗവത് സേവനത്തിൽ യോജിച്ചിരിക്കുന്നതുകൊണ്ട് ഭഗവാൻ സ്വയം അവനെ അംഗീകരിക്കുന്നു. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, അങ്ങനെ ശരണാഗതി, മുഴുവനായിട്ട് ശരണാഗതി, ഇതെല്ലാം കൊണ്ടും ഭഗവാനില് ചേർന്നിരിക്കുന്നത് കൊണ്ട് ഭഗവത് സേവനത്തിൽ യോജിച്ചിരിക്കുന്ന ഭഗവാൻ സ്വയം അവനെ അംഗീകരിക്കുന്നു. നമ്മളുടെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ ഭഗവാൻ അതെല്ലാം കാണുന്നുണ്ട്. സമാധിയുടെ പരമകാഷ്ഠയായി ഭഗവത്ഗീതയിൽ ഈ അവസ്ഥയെ വിവരിച്ചിരിക്കുന്നു. അത്തരമൊരു അപൂർവ ഭക്തനെ യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടൻ എന്ന് ഭഗവാൻ തന്നെ വിശേഷിപ്പിക്കുന്നു. അപ്രകാരമുള്ള ഒരു ഉത്തമ യോഗിക്ക് പരിപൂർണവും കുറ്റമറ്റതുമായ അവബോധത്താൽ ഭഗവാനിൽ അദ്ദേഹത്തിന്റെ ദിവ്യ കൃപയാൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധ്യമാകുന്നു. അപ്രകാരം അയാൾ ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ അനായാസേന ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നു. അപ്പൊ ഒരു കപക്കെട്ടോ ഒന്നും ഉണ്ടാവില്ല. ഭഗവാന്റെ നാമം ജപിക്കാനുള്ള ഒരു അവസ്ഥ ഭഗവാൻ തന്നെ ഉണ്ടാക്കും. തത്സമയം ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ, അതായത് യോഗമായാൽ യോഗിക്ക് ശാശ്വത ഗ്രഹങ്ങളിൽ ഒന്നിൽ സ്ഥാനാന്തര പ്രാപ്തി ലഭിക്കുന്നു. ഭഗവാന്റെ ഒപ്പം എത്തിയില്ലെങ്കിലും ശാശ്വതമായിട്ട് അവിടെ നിന്ന് താഴെ പതിക്കാത്ത തരത്തിലുള്ള ഒരു ലോകഗ്രഹങ്ങളിൽ സ്ഥാനാന്തര പ്രാപ്തി ലഭിക്കുന്നു. അവിടെ ഭൗതിക ജീവിതമോ അതോടനുബന്ധിച്ചുള്ള കാര്യങ്ങളോ നിലനിൽക്കുന്നില്ല. ഭൗതിക ജീവിതത്തിൽ ജീവസത്തിക്ക് ഭൗതികാവസ്ഥയുടെ ത്രിവിധ ക്ലേശങ്ങൾ ജന്മജന്മാന്തരങ്ങളായി കാമ്യ കർമ്മ ഫലങ്ങൾക്കനുസരിച്ച് സഹിക്കേണ്ടി വരുന്നു. ആദിഭൗതികം, ആധ്യാത്മികം, അങ്ങനെയുള്ള ഭൗതിക ക്ലേശങ്ങൾ, ത്രിവിധ ക്ലേശങ്ങളിൽ പെട്ട് കാമ്യകർമ്മങ്ങളുടെ ഫലത്തിനനുസരിച്ച് സഹിക്കേണ്ടി വരുന്നു. അപ്രകാരമൊരു ഭൗതിക ജീവിതം ഉണ്ടാകുന്നതിന് നിദാനം എന്താ കാരണം? നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രമാണ്. നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ മാത്രമാണ്. ഭഗവത് ഭക്തിയുടെ സേവനം ജീവസത്തകളുടെ നൈസർഗിക ആഗ്രഹങ്ങളെ ഹനിക്കുന്നില്ല. എന്നാൽ അവ ഭക്തിയുത സേവനം എന്ന ശരിയായ ഇടത്തിൽ അനുവർത്തിക്കപ്പെടുന്നു. ഇത് യോഗിയെ ആത്മീയ ആകാശത്തിലേക്ക് മാറ്റം ചെയ്യപ്പെടാൻ യോഗ്യനാക്കി തീർക്കുന്നു. മഹായോദ്ധാവായ ഭീഷ്മദേവൻ ഭക്തിയോഗം എന്ന സവിശേഷമായ യോഗത്തെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഭീഷ്മദേവന്റെ ഉപദേശത്തില് ഭക്തിയോഗം എന്ന സവിശേഷ യോഗത്തെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ
പ്രത്യക്ഷ സാന്നിധ്യം ലഭിക്കത്തക്ക വിധം തികച്ചും ഭാഗ്യവാനാണ് ഭീഷ്മദേവൻ. പല പല ജന്മങ്ങളിൽ ചെയ്ത പുണ്യമാണ് ഭീഷ്മദേവന് ഇങ്ങനെയൊരു അവസരം ഉണ്ടായിക്കൊടുത്തത്. ആകയാൽ ഭഗവാൻ തൻ്റെ ദൃഷ്ടിയിൽ തന്നെ നിലകൊള്ളണമെന്ന് അദ്ദേഹം ഇനി വരുന്ന ശ്ലോകങ്ങളിൽ അഭ്യർത്ഥിക്കുകയാണ് ചെയ്യണത്. ഓരോ ശ്ലോകത്തിലൂടെ പ്രാർത്ഥന ചെയ്യണം ഭഗവാനോട്. ഓം നമോ ഭഗവതേ വാസുദേവായ സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേവരം യാവദിദം ഹീനോമ്യഹം പ്രസന്നഹാസാരുണലോചനോല്ലസൻ മുഖാംബുജോ ധ്യാനപദശ്ചതുർഭുജ. എങ്ങനെയുള്ള രൂപത്തെയാണ് എന്നും പ്രാർത്ഥിച്ചിരുന്നത്? ചതുർഭുജ രൂപത്തിലാണ് ഭീഷ്മദേവൻ ഭഗവാനെ എപ്പോഴും കാണാൻ പോലും ആഗ്രഹിച്ചത്. അതാണ് പറയുന്നത്, സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേവരം യാവദിദം ഹിനോമ്യഹം പ്രസന്നഹാസാരുണലോചനോല്ലസൻ മുഖാംബുജോ ധ്യാനപദശ്ചതുർഭുജ. സഹ അദ്ദേഹം ഭഗവാൻ ദേവദേവ ദേവന്മാരുടെ പരമദേവൻ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ പ്രതീക്ഷതാം ദയവായി എന്നാലും കളേവരം ശരീരം യാവത് അതുവരെ ഇതാ ഈ ഭൗതിക ശരീരം ഹിനോമി ഉപേക്ഷിക്കുക. അഹം ഞാൻ പ്രസന്ന പ്രസന്നം ഹാസ മന്ദഹസിക്കുന്ന അരുണലോചന ഉദയസൂര്യനെ പോലെയുള്ള ഉദയസൂര്യനെ പോലെയുള്ള അരുണനേത്രങ്ങൾ ഉല്ലസത് മനോഹരമായി അലങ്കരിച്ച മുഖ അംബുജഃ അദ്ദേഹത്തിന്റെ വദനാംബുജം ധ്യാനപദ എന്റെ ധ്യാനപന്താവിൽ ചതുർഭുജഃ ചതുർഭുജനായ നാരായണ രൂപം ഭീഷ്മദേവന്റെ ആരാധിക്കുന്ന വിഗ്രഹമാണ്. ചതുർഭുജനായ നാരായണ രൂപത്തെയാണ് വിഷ്ണുദേവൻ ആരാധിക്കുന്നത്. അതുകൊണ്ട് ആ രൂപത്തില് ഭഗവാനെ എൻ്റെ മനസ്സില് വരണേ എന്ന് പറയണം. കളേവരം യാവതിദം ഹിനോമ്യഹം. കളേവരം എൻ്റെ ശരീരം, ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന ആ സമയത്ത് അങ്ങയുടെ മന്ദഹസിക്കുന്ന ഉദയസൂര്യനെ പോലുള്ള അരുണനേത്രങ്ങളുള്ള മനോഹരമായി അലങ്കരിച്ച ഭഗവാന്റെ വദനാംബുജം, താമരപ്പൂ പോലുള്ള വദനം എൻ്റെ പന്ഥാവില് ചതുർഭുജ രൂപത്തിൽ പ്രത്യക്ഷപ്പെടണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. ചതുർഭുജനും ഉദയസൂര്യനെ പോലെ അരുണനേത്രങ്ങളോട് കൂടിയ മന്ദഹസിക്കുന്ന മനോഹരമായി അലങ്കരിച്ച വദനാംബുജത്തോടു കൂടിയവനുമായ എൻ്റെ ഭഗവാനെ, ഞാൻ ഈ ഭൗതിക ശരീരം ത്യജിക്കുന്ന ക്ഷണം വരെ ദയവായി എന്നെ കാത്തിരുന്നാലും ഇവിടെ തന്നെ എൻ്റെ മുമ്പിൽ തന്നെ ആ രൂപത്തില് ഒന്ന് എൻ്റെ മനസ്സിൽ വരണേ എന്നാണ് ഭീഷ്മദേവൻ പ്രാർത്ഥിക്കുന്നത്. ഭാവാർത്ഥം, ശ്രീകൃഷ്ണ ഭഗവാനാണ് ആദിനാരായണൻ എന്ന് ഭീഷ്മദേവന് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ ആരാധനാ വിഗ്രഹം ചതുർഭുജ നാരായണനായിരുന്നു. ആ രൂപത്തിലാണ് അദ്ദേഹം ആരാധിച്ചിരുന്നത്. എന്നാൽ ചതുർഭുജ നാരായണൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പൂർണ്ണ വിസ്തരണമാണെന്ന് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു പൂർണ്ണ വിസ്തരണ രൂപം തന്നെയാണ് ചതുർഭുജ നാരായണൻ എന്ന് ഭീഷ്മർക്ക് അറിയാം. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ചതുർഭുജങ്ങളോട് കൂടിയ നാരായണ രൂപത്തിൽ പ്രത്യക്ഷനാകണമെന്ന് അദ്ദേഹം പരോക്ഷമായി ആഗ്രഹിച്ചു. ആ രൂപത്തിൽ തന്നെ എനിക്ക് കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. നമ്മൾ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലൊന്ന് കാണണേ എന്നൊക്കെ മനസ്സിൽ ആഗ്രഹിക്കണ പോലെ ഒരു വൈഷ്ണവൻ സദാ പെരുമാറ്റത്തിൽ വിനയാന്വിതനാകുന്നു. ഭൗതിക ശരീരം ഉപേക്ഷിച്ച ഉടൻ ഭീഷ്മദേവന് വൈകുണ്ഠധാമം പ്രാപ്തമാകുമെന്ന് 100% നിശ്ചയമാണെങ്കിൽ തന്നെയോ വിനീത വൈഷ്ണവനാകയാൽ നമ്മൾക്ക് അപ്പോഴും അദ്ദേഹം വിനീത വൈഷ്ണവനാണ്, യാതൊരു അഹങ്കാരവുമില്ല. വർത്തമാന ശരീരം ഉപേക്ഷിച്ച ശേഷം ഭഗവാനെ ദർശിക്കാനുള്ള നില ഉണ്ടായില്ലെങ്കിലോ എന്ന കാരണത്താൽ ഭഗവാന്റെ മനോഹരമായ വദനം ദർശിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഭഗവാൻ തൻ്റെ ധാമത്തിൽ തൻ്റെ പരിശുദ്ധ ഭക്തന് പ്രവേശനം ഉറപ്പു നൽകുന്നുവെങ്കിലും ഈ ഒരു വൈഷ്ണവൻ ഗർഭിഷ്ഠനാകുന്നില്ല.
ഉറപ്പ് കിട്ടുന്നുണ്ടെങ്കിലും ഒട്ടും വൈഷ്ണവൻ ഗർഭിഷ്ഠ എനിക്ക് അവിടെ ചെന്നാലും കാണാം എന്നുള്ളൊരു ചിന്ത അല്ല. ഇവിടെ ഭീഷ്മദേവൻ ഇപ്രകാരം പറയുന്നു: ഈ ശരീരം ഞാൻ ഉപേക്ഷിക്കുന്നത് വരെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചാണ് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്നത്. ഭീഷ്മദേവൻ അങ്ങനെ ഒരു കഴിവുണ്ട്. സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച് ശരീരം ഉപേക്ഷിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അല്ലാതെ പ്രകൃതി നിയമങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല എന്ന് ഇത് അർത്ഥമാക്കുന്നു. താൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലം തൻ്റെ ശരീരത്തിൽ കുടികൊള്ളാൻ സാധ്യമാം വിധം ശക്തനാണ് ഭീഷ്മ. ആ ശരീരത്തെ തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് കഴിവുണ്ട്. നമ്മളാണെന്നുണ്ടെങ്കിൽ എപ്പോൾ പോയി എന്ന് പറഞ്ഞാൽ മതി അല്ലെ. ഈ അനുഗ്രഹം അദ്ദേഹത്തിന് തൻ്റെ പിതാവിൽ നിന്നും ലഭിച്ചതാണ്. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ചതുർഭുജ നാരായണ രൂപത്തെ തൻ്റെ മുന്നിൽ അവസ്ഥിതനാകണമെന്നും അങ്ങനെ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കി ആ ധ്യാനത്തിൽ സമാധി നിരതനാകണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അപ്രകാരം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഭഗവത് ചിന്തയാൽ പവിത്രമായി തീരും. മരണാനന്തരം എവിടെ പോകുമെന്നതിനെ കുറിച്ച് അദ്ദേഹം കാര്യമാക്കുന്നില്ല. എവിടെ പോയാലും, ഏത് പാതാള ലോകത്തിൽ പോയാലും അദ്ദേഹത്തിനൊരു വിഷമമില്ല. അതിനെപ്പറ്റി, കാമ്യകർമ്മങ്ങളെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല. അപ്രകാരം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഭഗവത് ചിന്തയാൽ പവിത്രമായി തീരും. മരണാനന്തരം എവിടെ പോകുമെന്നതിനെ കുറിച്ച് അദ്ദേഹം കാര്യമാക്കുന്നില്ല. ഒരു ശുദ്ധ ഭക്തൻ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകണമെന്നതിൽ ഒരിക്കലും അത്യധികം ഉത്സുകനാകുന്നില്ല. ഇവിടെ ആയാലും ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം കിട്ടിയാൽ മതി എന്ന് മാത്രമേ ഒരു ഭഗവത് ഭക്തൻ ചിന്തിക്കുന്നുള്ളൂ. ശുദ്ധഭക്തൻ അതിലും അത്ര തന്നെ പൂർണ്ണ സംതൃപ്തനായിരിക്കുന്നു. താൻ എവിടെയായിരുന്നാലും ഭഗവാന്റെ പാദാംബുജ ചിന്തയിൽ സദാ ഏകാഗ്രമായി ആമക്തനാകും എന്നതാണ് ഒരു ശുദ്ധ ഭക്തൻ പുലർത്തുന്ന ഒരേ ഒരു ആഗ്രഹം. അപ്പൊ നമ്മൾക്ക് പ്രായമായി അല്ലെന്നുണ്ടെങ്കിൽ നടക്കാനൊന്നും പറ്റണില്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെ, അമ്പലത്തിലൊന്നും പോകാൻ പറ്റണില്ല, അപ്പൊ വീട് തന്നെ ഒരു അമ്പലമാക്കി മാറ്റുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അയ്യോ എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റണില്ല, ഇനി ഞാൻ മാലയൊന്നും ജപിക്കണില്ല, ഇനി ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല, എൻ്റെ വിധി ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞ് ഇരിക്കാതെ നമ്മൾ ഭഗവാനെ നമ്മുടെ കൂടെ കൂട്ടുക. ഭഗവാൻ അപ്പം നമ്മൾക്കുള്ള ഭഗവാന്റെ സാമീപ്യം നമ്മളിൽ ലഭിക്കും. പൂന്താനത്തിന് ആ വയസ്സുകാലത്ത് ഇനി എനിക്ക് വരാൻ പറ്റില്ല കണ്ണ, എനിക്ക് നടക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പൂന്താനത്തിന്റെ കൂടെ കൂടി. അതുപോലെ ഭഗവത് ചിന്തയിൽ മനസ്സിനെ ആമഗ്നമാക്കി മൃത്യു വരിക്കുക, അത്ര മാത്രമേ ഭീഷ്മദേവൻ ആഗ്രഹിച്ചുള്ളൂ. ഒരു ശുദ്ധഭക്തന്റെ പരമമായ ആഗ്രഹം അത്ര മാത്രമാകുന്നു. ഭീഷ്മദേവൻ എന്താണ് ആഗ്രഹിച്ചത്? ഭഗവാന്റെ ആ ചിന്തയില് മനസ്സിനെ മുഴുകി മൃത്യു വരിക്കുക, എന്നിട്ട് മരണം വരിക്കുക. സൂതവാച യുധിഷ്ഠിരസ്തദാകർണ്യ ശയാനം ശരപഞ്ചരേ അപ്യുച്ഛദ്വിധാൻ ധർമാൻ ഋഷേണാം ചാനുശൃണ്വതാം. സൂതവാച, സൂതഗോസ്വാമി പറഞ്ഞു, യുധിഷ്ഠിരഃ, രാജാവ് യുധിഷ്ഠിരൻ, തത്ത് അത് ആകർണ്യ ശ്രമിച്ചിട്ട് ശയാനം ശയിക്കുന്ന ശരപഞ്ചരേ, ശരശയ്യയിലാണ് കിടക്കുന്നത്. അപൃച്ഛത് അന്വേഷിച്ചു വിവിധാൻ ധർമാൻ ധർമ്മങ്ങൾ ഋഷിമാരുടെ ച അനുസൃണ്ണതാം അനുശ്രവിക്കുന്ന. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാതിക്ക് ജയ്. സൂതഗോസ്വാമി പറഞ്ഞു, ഭീഷ്മദേവന്റെ അപ്രകാരമുള്ള ഹൃദയസ്പർശിയായ വാക്കുകൾ ശ്രവിച്ച ശേഷം മഹാരാജാവ് യുധിഷ്ഠിരൻ എല്ലാ ശ്രേഷ്ഠരായ ഋഷികളുടെയും സാന്നിധ്യത്തിൽ വിവിധ ധാർമ്മിക കർത്തവ്യങ്ങളുടെ പ്രധാന തത്വങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ആരാഞ്ഞു. ഭീഷ്മരിൽ നിന്ന് ഉപദേശങ്ങൾ ശ്രവിക്കാനായിട്ട് മഹാരാജാവ് ഒരുക്കമായി. ഭീഷ്മദേവന്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ ശ്രവിച്ച യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ മരണം ആസന്നമായെന്ന് ബോധ്യമാകുകയും ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രചോദിതനായി ധർമ്മതത്വങ്ങളെ സംബന്ധിച്ച് ഭീഷ്മദേവനോട് ആരായുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം ഉറപ്പായി. അപ്പോൾ ഉടനെ കിട്ടാവുന്ന വെച്ച് അറിവുകളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് നേടുവാനായിട്ട് ഭഗവാന്റെ ഇച്ഛയാണത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അതിന് ശ്രമിച്ചു.
അനേകം ഋഷി പുങ്കവന്മാരുടെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവനോട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിനെ പ്രേരിപ്പിച്ചു വന്നത് ഭീഷ്മദേവനെ പോലൊരു ഭഗവത് ഭക്തൻ ലൗകിക ജീവിതത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം അനവധി ഋഷിവര്യന്മാരെക്കാളും വ്യാസദേവനേക്കാളും അത്യന്തം ഉത്കൃഷ്ടനാണെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ അവിടെയുള്ള ഋഷിവര്യന്മാരെക്കാളും പിന്നെ ഇത്രയധികം അറിവുള്ള വ്യാസദേവനേക്കാളും ഉത്കൃഷ്ടനാണ് ഭീഷ്മദേവൻ എന്നുള്ളത് ഭഗവാന് അറിയാം. മറ്റൊരു വിഷയം എന്തെന്നാൽ ആ സമയം ഭീഷ്മദേവൻ ശരശയ്യയിൽ മരണാസന്നനായി ശയിക്കുക മാത്രമല്ല ആ അവസ്ഥയിൽ അത്യന്തം അസഹ്യമായ വേദന അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത്തരമൊരു വേളയിൽ ആരും ഒരു ചോദ്യം ഉന്നയിക്കാൻ പാടില്ലാത്തതായിരുന്നു. എന്നാൽ ആത്മീയ പ്രബുദ്ധത മൂലം എല്ലായ്പ്പോഴും തൻ്റെ ശുദ്ധഭക്തരുടെ ശരീരവും മനസ്സും ആരോഗ്യമുള്ളതാണെന്നും അപ്രകാരം ഏത് സാഹചര്യത്തിലായാലും ഒരു ഭഗവത് ഭക്തൻ ജീവിതത്തിൻ്റെ നേരായ മാർഗത്തെ സംബന്ധിച്ച് സംവദിക്കാൻ പൂർണ്ണ അഭിജ്ഞനാണെന്നും തെളിയിക്കുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ആഗ്രഹിച്ചു. നമ്മള് ഒരിത്തിരി നിസ്സാരത വരുമ്പോഴത്തേനും അയ്യോ വയ്യേ എന്നും പറഞ്ഞുകൊണ്ട് വയോൽസിപ്പച്ചാവും എന്നുള്ളൊരു മട്ടിയിലാണ് നമ്മുടെ പാട് അല്ലെ. ഇത് ഇത്രയൊക്കെ ഇതായിട്ടുണ്ടെങ്കിലും ഭഗവാന് അറിയാം ഭീഷ്മദേവന്റെ ശരീരവും മനസ്സും എന്തിനും ഉള്ള പൂർണ്ണ അഭിജ്ഞനാണ്, എല്ലാ അറിവുകളും നിറഞ്ഞതാണ്. അത് സംവദിക്കാനായിട്ട് യുധിഷ്ഠിര മഹാരാജാവിനോടായാലും അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഋഷിമാരോടും സംവദിക്കാൻ തക്ക ശക്തിയും അറിവും എല്ലാം ആ അവസ്ഥയിലും തൻ്റെ ഏറ്റവും വലിയ ഭക്തനായ ഭീഷ്മദേവനുണ്ടെന്ന് തെളിയിക്കണമെന്ന് ശ്രീകൃഷ്ണ ഭഗവാനും ആഗ്രഹിച്ചു. ബാഹ്യദൃഷ്ട്യാ ഭീഷ്മദേവനേക്കാൾ അധികം ജ്ഞാനമുള്ളവർ അവിടെ സന്നിഹിതരായിരുന്നു. എങ്കിലും മറ്റാരേക്കാളും ഭീഷ്മദേവനോട് തന്നെ തൻ്റെ സങ്കീർണമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് പരിഹാരം കാണുവാനാണ് യുധിഷ്ഠിരൻ കൂടുതൽ താല്പര്യപ്പെട്ടത്. അവിടെ വ്യാസദേവനെ പോലെയുള്ള ജ്ഞാനികളൊക്കെ ഉണ്ടെങ്കിലും ഭീഷ്മദേവരോട് ചോദ്യങ്ങൾ ചോദിച്ച് പരിഹാരം കാണുവാനാണ് യുധിഷ്ഠിരൻ കൂടുതൽ താല്പര്യപ്പെട്ടത്. തൻ്റെ ഭക്തന്റെ മഹാത്മ്യങ്ങൾ സമർത്ഥിക്കുന്നതിന് ശ്രേഷ്ഠ ചക്രധാരിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിധാനം നിമിത്തമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇതെല്ലാം ഭഗവാന്റെ ഒരു പദ്ധതിയാണ്. തൻ്റെ പുത്രൻ തന്നേക്കാൾ പ്രശസ്തനായി കാണുന്നതിന് പിതാവ് ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണത്? ഭഗവാന്റെ പുത്രനാണ് അല്ലെ. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ പുത്രനും പൗത്രനും ഒക്കെയാണ്. അപ്പൊ അച്ഛനേക്കാൾ പ്രശസ്തനായ മകനായിരിക്കണമെന്നാണ് ഓരോ അച്ഛൻ്റെയും താല്പര്യം. മക്കള് തന്നേക്കാൾ പ്രശസ്തി നേടണം, പേരും പെരുമയും നേടണം എന്നതാണ് ഓരോ പിതാവിൻ്റെയും ആഗ്രഹം. അതുപോലെ ഭഗവാന്റെ ആഗ്രഹം തൻ്റെ എല്ലാ ജീവാത്മാക്കളും തന്നേക്കാൾ ഉത്കൃഷ്ടരായി തീരണം, ഭഗവാനെ അറിയണം എന്നുള്ളതാണ്. തൻ്റെ ഭക്തനെ ആരാധിക്കുന്നത് സ്വയം ഭഗവാനെ തന്നെ ആരാധിക്കുന്നതിനേക്കാൾ അധികം മൂല്യമുള്ളതാണെന്ന് ഭഗവാൻ സുനിശ്ചിതമായി ഉദ്ഘോഷിക്കുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്, തൻ്റെ ഭക്തനെ ആരാധിക്കുക. ദാസാനുദാസ എന്നാണ് പറയുന്നത്. തൻ്റെ ഭക്തരെ ആരാധിക്കുന്നതിലൂടെ ഭഗവാൻ പ്രീതി നേടുന്നു, പ്രീതനാവുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ